ചെറിയൊരു ഗെയിം കളിക്കാം. ഈ ബിഗ് ബോസ് വീട്ടിലെ എത്ര പേരുണ്ടായിരുന്നു നിങ്ങൾ? ജാസ്മിൻ്റെ അടുത്ത് ചോദിച്ചത് എത്ര? 25 ആണോ? ഓരോ എല്ലാവരും ഓർമ്മയുണ്ടോ? എല്ലാരും ഓർമ്മയുണ്ടോന്ന് വെച്ചാ ജിൻഡോയ്ക്ക് എല്ലാവരുടെ പേര് പറയാൻ പറ്റുമോ? പറ്റും പറ്റും. അത് തന്നെ അല്ലേ? എഴുതുന്നുള്ളൂ. ഞാനൊരു ആദ്യം ഒരു ഒരു പേര് പറയാം, അല്ലെങ്കിൽ ഒരു വാക്ക് പറയാം, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ തരാം. ആ വാക്ക് ആർക്കാണ് ഏറ്റവും കൂടുതൽ യോജിക്കുക എന്ന് പറയണം. ചൂണ്ട, അതായത് തനിക്ക് വേണ്ടതെല്ലാം ചൂണ്ടയിട്ട് പിടിക്കുന്ന വ്യക്തി. ഷിജോ തന്നെ പറഞ്ഞോളൂ, ചൂണ്ട ആർക്ക് കൊടുക്കാവുന്നതാണ്? ജിൻഡോ ബ്രോ ആണോ? നമ്മളിപ്പോ ഓരോ ഡെയിലും രാവിലെ ജിൻഡോ ബ്രോ ഇങ്ങനെ നോക്കും, ഇന്ന് ആർക്ക് ചൂണ്ട ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടും. അപ്പൊ അതേ പിടിച്ച് ജിൻഡോ ബ്രോ ഒന്നെങ്കിൽ ചെറിയ മീനായിരിക്കും, അല്ല വലിയ മീനായിരിക്കും. ഇപ്പൊ ചെറിയ മീനെ കിട്ടിയാ ആ ചെറിയ മീനെ വീണ്ടും കോർത്ത് വലിയ മീനെ പിടിക്കാൻ വേണ്ടി നോക്കും. ഞാൻ അങ്ങനെയല്ല, ചൂണ്ട ഇടാറുണ്ടോ? ചൂണ്ട ഇടാറുള്ള നമ്മളെ നാട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. കൗശലക്കാരനായ വ്യക്തി ആർക്ക് കൊടുക്കാം? രതീഷക്കാർക്ക് കൊടുക്കാം. എന്താ രതീഷക്ക ഭയങ്കര കൗശലക്കാരനാണ്. ആദ്യമേ വയലന്റ് ആയിട്ടായിരുന്നു പുള്ളിയുടെ കൗശലമെങ്കിൽ പിന്നെ പുള്ളി കാണിച്ചത് സൈലന്റ് ആയിട്ടുള്ള കൗശലമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. വയലന്റും സൈലന്റും ആയിട്ടുള്ള ആ ഒരു ഡിഫറൻസേ ഉള്ളു. പുള്ളി ഭയങ്കര കൗശലക്കാരനാണ്. നമുക്ക് ഓന്ത് ഓന്ത് ആർക്ക് കൊടുക്കാന്ന് ഒരു പേരാണ്. ഓന്ത് ആണോ? ഞാൻ ആളെ പറയാന്ന്. ജിൻഡോ കാക്ക ആണോ? എന്താ കാര്യം? ജിൻഡോ കാക്ക ഒരു 3 ദിവസം മുമ്പ് പറഞ്ഞ കാര്യം ഒരു ഭാവഭേദ വ്യത്യാസങ്ങളും ഇല്ലാതെ ഇപ്പൊ മാറ്റി പറയും. മിനിറ്റുകളുടെ വ്യത്യാസമേ കാണത്തുള്ളൂ. ഒരു ഒരു മുഖത്തൊരു വ്യത്യാസം ഇല്ലാതെ ഭയങ്കര എളിമത്വമായിട്ട് ഭയങ്കര പൊളൈറ്റ് ആയിട്ട് നിന്ന് നോണ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും നിറം മാറാൻ ഭയങ്കര മിടുക്കുള്ള മനുഷ്യനാണല്ലേ. ചൊറിയണം, അതായത് ചൊറി ഒരുതരം ചെടിയാണ്, തൊട്ട ചൊറിയുന്നൊരു വ്യക്തി. ഋഷി പറ നോറ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും നോറയുടെ സിറ്റുവേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ലാസ്റ്റ് പാരയാണോ അല്ല എനിക്ക് തോന്നിയിട്ടുണ്ട് മിക്കപ്പോഴും. ഒരു ശൃംഖരിച്ച് നടക്കുന്ന വ്യക്തിയാണ് ഒരു കോഴി. അഭിഷേക്, ഞാൻ ഈ അർജുനെ പറയും. അർജുൻ പണ്ട് നമ്മളെല്ലാം കൂടി മറ്റേ ഡ്രസ്സൊക്കെ ഇട്ട് കോഴിയായിട്ടൊക്കെ അഭിനയിച്ച പെർഫെക്റ്റ് കോഴിയായിരുന്നു. അഭിനയിക്കേണ്ടി വന്നില്ല, അവൻ കറക്റ്റായിരുന്നു അതിലത്. ഒരു തൊട്ടാൽ വാടി, ഒരു മൃദുല ഹൃദയമുള്ള ആള്. ഷിജു, ഞാൻ ഋഷിയുടെ പേരാ പറയാനിരുന്നു. കാരണം ഞാൻ ഋഷിയെ പറഞ്ഞിട്ടും ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു വഴക്കുണ്ടാവേ, ചിക്കൻ പീസ് ആ വിഷയം. നമ്മൾ ചിക്കൻ പീസ് ഇങ്ങനെ 8 പ്ലേറ്റിലെങ്ങാണ്ട് വെച്ചേക്കുക. അപ്പൊ ഏതൊരു പ്ലേറ്റിനകത്ത് ഒരു ചിക്കൻ പീസ് കണ്ടില്ല അല്ലേ. ഇപ്പൊ മാറ്റി വെച്ച ചിക്കൻ പീസ് നോറ എടുത്തു. പെട്ടെന്ന് വന്നിട്ട് എന്റെ ചിക്കൻ പീസ് ഇവിടെ ഇല്ലേ, അത് ഞാൻ പോകുന്നു. ഇറങ്ങി പോയി, പുറത്തോട്ട് ഇറങ്ങി പോയി. അപ്പൊ ഇതിനു മുമ്പ് ഋഷി ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് ഞങ്ങളപ്പോ വിളിക്കുന്നത് മൃദുല ഹൃദയമുള്ള ആളല്ലല്ലോ. അല്ല, നിഷ്കു ഗെയിമർ എന്ന് വിളിച്ചു. ചെറിയ കുഞ്ഞു കാര്യങ്ങൾക്ക് പെട്ടെന്ന് ഇതാവുന്ന മൃദുല ഹൃദയമാണോ അങ്ങനെ ചെയ്യുന്നത്? ശരി, ഇരിക്കാം. എനിക്ക് അപ്പോഴേ അറിയാറുന്ന് പോകുന്നു. അത് ഇവിടെ ചെന്നിട്ടില്ല, അവിടെ പോയിട്ട് വേറെ കാര്യം പറയുന്ന വെച്ചാൽ അങ്ങനെ പറയാറുണ്ട്. ഇപ്പം നല്ലൊരു കാര്യമാണെങ്കിലും ഇപ്പം കഴിഞ്ഞ എപ്പിസോഡിൽ നോറ പറഞ്ഞ കണക്ക് ഇപ്പോൾ പുള്ളിയുടെ കോളേജിൽ വെച്ചിട്ട് കോളനി പോലീസിന് എന്തായാലും പ്രിൻസിപ്പൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ഇപ്പൊ പുള്ളിയുടെ എക്സ്പീരിയൻസ് പുള്ളിയുടെ ലൈഫ് പുള്ളി പറയുമ്പോഴേ കുറച്ചൊന്ന് പൊടുപ്പും തോന്നലും വെച്ചിട്ടുണ്ട്. പുളു ചെറുതായിട്ട് അടിക്കുന്ന എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ പറയുമ്പോ എന്തായാലും മാക്സിമം നല്ല ഹൈപ്പായിട്ട് പറയാം. ഹൈപ്പായിട്ട് പറയാം. കേൾക്കുന്നവർക്ക് മസാലയ്ക്കിട്ടായിട്ട് പറഞ്ഞ കേൾക്കുന്നവർക്ക് രസമായിരിക്കുമല്ലോ. എല്ലാ കാര്യങ്ങളും വ്യാപകമായി പരത്തുന്ന വ്യക്തി റേഡിയോ. അഭിഷേക്, അതും എനിക്ക് ജിൻഡോ ചേട്ടൻ തന്നെ തോന്നിയിട്ടുള്ളത്. പുള്ളി ഇവിടെ വന്നിട്ട് നമ്മളോടൊന്ന് പറയും, അവിടെ പോയിട്ട് വേറൊന്ന് പറയും, അവിടുത്തെ ഇത് കേട്ടിട്ട് ഇപ്പുറത്തൊന്ന് പറയും, ഇങ്ങനെ ഫുള്ള്. എന്തായാലും ഒരു സാധനം എന്തായാലും എല്ലായിടത്തും റൊട്ടേഷൻ അടിച്ച് വരും. പൂച്ച, ആരുമറിയാതെ കള്ളത്തരങ്ങൾ കാണിക്കുന്ന വ്യക്തി. ജിൻഡോ തന്നെ പറയൂ. എൻ്റെ അഭിപ്രായത്തിൽ റസ്ബിൻ ആണല്ലേ. കാരണം അത് ഒരാളുടെ അടുത്ത് നിന്ന് വേറെ കാര്യങ്ങളായിരിക്കും. ആളുടെ മൈൻഡൊന്നും അറിയാണ്ട് വേറെ ആളുടെ അടുത്ത് ചെന്ന് കറക്റ്റായിട്ട് കള്ളത്തരങ്ങൾ കാണിക്കാൻ ആൾക്കറിയാം. അത് ആൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും പിന്നീട്. ഋഷി, ഋഷിയുടെ അഭിപ്രായത്തിൽ പൂച്ച ആരാണ് ശരിക്ക്? എനിക്ക് അഭിഷേകിനെ ആണോ? അഭിഷേകിനെ ആണോ? ആ അതെ, കാരണം ഇവിടെ ഉള്ളവർക്ക് ഇപ്പോഴും എനിക്ക് എൻ്റെ അടുത്ത് എല്ലാം വന്നിട്ട് ഇവൻ പറയും സംഭവം. അപ്പോഴേ എനിക്ക് തന്നെ മനസ്സിലാണ് ഇവനെ എല്ലായിടത്തും പോയിട്ട് ഓരോന്നും പറഞ്ഞിട്ടിട്ട് ഇങ്ങോട്ട് വരും. അപ്പൊ അതിന്റെ പേരിൽ അവിടെ ഒരു ഇതുണ്ടാവും. അവിടെ പോയിട്ട് ഇതിട്ടിട്ട് വന്നിട്ട് അതിന്റെ പേരിൽ ഉണ്ടാവും. എന്നിട്ട് അവൻ വിചാരിക്കും റിസൾട്ട് എങ്ങനെയെങ്കിലൊക്കെ അത് ഫോം നാച്ചുറൽ ആയിട്ട് കലാമിറ്റി ആയിട്ട് അവസാനിക്കും. അങ്ങനെ കിട്ടും റിസൾട്ട്. ഒരൊറ്റ ചോദ്യം വേണം ചോദിക്കാം, രണ്ടെണ്ണം ചോദിക്കാം. അതായത് പിടിവിടാതെ ശല്യമാകുന്ന ഒരു വ്യക്തി. വള്ളി. ജാസ്മിൻ
ഇപ്പം ഇവിടുന്ന് ഒരു സൈഡിൽ നിന്ന് ഒരു സ്വന്തമായിട്ടൊക്കെ പറയാന്ന്, ഞാൻ അത്യാവശ്യം വള്ളിയാണ്, ഞാൻ എന്നെ തന്നെ പറയാം. കാരണം എനിക്ക് ഇപ്പൊ എന്റെ നേർക്ക് ഒരു സാധനം വരുവാണെന്ന് വിചാരിക്കുവാണെങ്കിൽ എനിക്കത് അറിയണം. ഇപ്പം അഭിഷേക് ആ ഒരു സാധനം പറയുകയാണെങ്കിൽ, അഭിഷേക് ഒരു ദിവസം ഇവിടെ വന്നിരുന്നിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അഭിഷേക് അത് പറഞ്ഞതിന്റെ പൊരുളും കൂടെ എനിക്ക് അറിയണമല്ലോ. അപ്പൊ ഞാൻ പിടിയിടത്തില്ല, എനിക്കത് കിട്ടുന്നത് വരെ ഞാൻ പുറകെ നടക്കും, എനിക്കത് അറിയണമെന്നുള്ളൊരു സാധനത്തില്. ശരിയിരിക്കാം. ഏറ്റവും പാപമായ ഒരാള് സുരേഷ് ഏട്ടൻ അന്നല്ല ഞാൻ.